ബുധനൂർ വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രത്തിലെ 12 വിളക്ക് മഹോത്സവം സമാപിച്ചു. 12 വിളക്ക് ദിവസം ക്ഷേത്രത്തിൽ നടന്ന ദീപക്കാഴ്ച ഭക്തർക്ക് പുതിയ അനുഭവമായി. സർവമത തീർത്ഥാടന കേന്ദ്രമായ ബുധനൂർ പെരിങ്ങാട് ശ്രീ വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രത്തിലെ 12 വിളക്ക് മഹോത്സവം സമാപിച്ചു. വിവിധ ദേശങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നത്. അതിപുരാതനവും പരമപവിത്രവും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതവുമായ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നായ വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രം ശിവപുരാണത്തിൽ രുദ്രസംഹിതയിൽ പറയുന്ന ഭാരതത്തിലെ 108 ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. 12 വിളക്ക് ദിവസമായ വെള്ളിയാഴ്ച ആധ്യാത്മിക പ്രഭാഷണം, സമൂഹ സദ്യ, നൃത്തനൃത്യങ്ങൾ, തിരുവാതിര, ആകാശക്കാഴ്ച എന്നിവയോടെ ഉത്സവത്തിന് സമാപനമായി. 12 വിളക്ക് ദിവസം ക്ഷേത്രത്തിൽ നടന്ന ദീപക്കാഴ്ച ഭക്തർക്ക് പുതിയ അനുഭവമായി. ക്ഷേത്രാചാര്യൻ ആർ രഞ്ജിത്ത്, ക്ഷേത്ര ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ അരുൺ എസ് പിള്ള, സി ആശിഷ് കുമാർ, NS രാജു എന്നിവർ 12 വിളക്ക് മഹോത്സവം ഭംഗിയായി നടത്തുന്നതിന് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, മാന്നാർ.